Hare Krishna, Hare Krishna, Krishna Krishna, Hare Ram, Hare Ram, Hare Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram. ഹരേ കൃഷ്ണ. ശ്രീരാധ ഗോവിന്ദ ഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാശ്രാശ്രാഗ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുഖദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപതകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തേ സപ്തകാജന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തിശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കേ നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഇവിടെ നല്ല ഇടിമഴയൊക്കെയാണ്. നെറ്റ്വർക്ക് എന്താകും പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ക്ലാസ്. മദേക ബന്ധു മത്സംഗിൻ മത്കുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 23-ാം അധ്യായം ശ്ലോകം 17. നമോ ഭഗവതി വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദീനാം വിനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദീനാം വിനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. നമുക്കെല്ലാം
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവായ ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഇന്ദ്രിയേഷു മനസ്സി മനസ്സനെ തന്മാത്രേഷു യഥോദ്ഭവം യഥോദ്ഭവം ഭൂതാദീനാമുനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഇന്ദ്രിയേഷു മനസ്സനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദീനാമുനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. കൂടുതൽ നെറ്റ്വർക്ക് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചൊല്ലുന്നില്ലെങ്കിൽ ചൊല്ലണ്ട. ഒരാൾ ഇഷ്ടമാണ്. അധികടുത്തും മഴയുണ്ടെന്ന് തോന്നുന്നു അല്ലെ? എല്ലായിടത്തും. ഓക്കെ, ചൊല്ലിക്കോളൂ മതിച്ച്. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുന്യുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിന്യാമുനിത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദീനാമുന്യുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുന്യുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാനിനാമുനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുനിത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുന്നുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗിരിജ വിജയ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുനിത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്ഥാനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാനിനാമുനിത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി പ്രശ്വരി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂത ആദീന അമോനെ ഉത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊടുക്കും. നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം മുനസ്കൃഷ്യ മഹാത്മാത്മനി സംതതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂത ആദിന ആമുനി ഉത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിരാമുന്യുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാം നികൃഷ്യ മഹിത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂത ആദിന അമുനി ഉത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. കൃഷ്ണ പ്രഭുജി. ഓം നമോ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുന്യുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണവാണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമൂനി ഉത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാൻ ആദിനാമുൻ ഉത്കൃഷ്ട മഹത് ആത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമുനുത്കൃഷ്യ മഹത്യാത്മനി സന്തതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേറെ ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ വിവർത്തന ഭാഗത്ത് നോക്കാം.
ഇന്ദ്രിയേഷു ഇന്ദ്രിയ അവയവങ്ങളിൽ മനഃ മനസ്സ് താനി ഇന്ദ്രിയ അവയവങ്ങൾ തത് മാത്രേഷു ഇന്ദ്രിയ വസ്തുക്കളിൽ യഥാ ഉത്ഭവം അവിടെ പ്രഭവം ഭൂത ആദിന പഞ്ചഘടകങ്ങളാൽ അമൂനി ആ ഇന്ദ്രിയ വസ്തുക്കളെല്ലാം ഉത്കൃഷ്യ പുറത്തെടുക്കുക മഹതി മഹത്തത്വത്തിൽ ആത്മനി അഹങ്കാരത്തിനോട് സന്തതയെ സംയോജിച്ചു. വിവർത്തനം ഭാവാത്മ മനസ്സിനെ ഇന്ദ്രിയങ്ങളോടും ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വസ്തുക്കളോടും അവയുടെ യഥാക്രമത്തിലുള്ള സ്ഥാനത്തിനനുസരിച്ച് സംയോജിപ്പിച്ച അദ്ദേഹം ഭൗതിക അഹങ്കാരത്തെ സമഗ്ര ഭൗതിക ശക്തിയായ മഹത്വത്തോടും സംയോജിപ്പിച്ചു. അഹംബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൗതിക ശക്തി രണ്ടു ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടു. ഒന്ന് തമോ ഗുണത്തിലും മറ്റേത് രജോ സദ്ഗുണങ്ങളാലും വികാരവിശുദ്ധമാക്കപ്പെട്ടു. തമോ ഗുണത്തിന്റെ വികാരവിശുദ്ധതയിൽ നിന്നും 5 സ്ഥൂല ഘടകങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. രജോ ഗുണത്തിന്റെ വിശുദ്ധതയിൽ നിന്നും മനസ്സും സദ്ഗുണത്തിന്റെ വിശുദ്ധതയിൽ നിന്നും നിത്യാഹങ്കാരവും സൃഷ്ടിക്കപ്പെട്ടു. മനസ്സൊരു പ്രത്യേക ദേവനാൽ സംരക്ഷിക്കപ്പെട്ടു. മനസ്സിനൊരു പ്രത്യേക നിയന്ത്രണമൂർത്തി അഥവാ ദേവനുണ്ടായി. ഈ വിധത്തിൽ സമഗ്ര മനസ്സ്, അതായത് ഭൗതിക ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭൗതിക മനസ്സ് ഇന്ദ്രിയങ്ങളുമായി സംയോജിച്ചു. ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വസ്തുക്കളുമായി സംയോജിച്ചു. രൂപങ്ങൾ, രുചികൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ മുതലായവയാണ് ഇന്ദ്രിയ വസ്തുക്കളുടെ ആത്യന്തിക സ്രോതസ് ശബ്ദമാകും. മനസ്സ് ഇന്ദ്രിയങ്ങളാലും ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വസ്തുക്കളാലും ആകർഷിക്കപ്പെടുകയും അവയെല്ലാം ആത്യന്തികമായി ആകാശത്തിൽ വെച്ച് സംയോജിക്കപ്പെടുകയും ചെയ്തു. കാരണവും ഫലവും ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന നിലയിൽ സൃഷ്ടി ക്രമീകരിക്കപ്പെട്ടു. ലയന പ്രക്രിയ മൂലകാരണത്തോട് ഫലം സംയോജിക്കുന്നതിൽ അന്തർഭവിച്ചു. ഭൗതിക ലോകത്തിലെ പരമകാരണം മഹത്തത്വമാകിയാൽ എല്ലാം ക്രമേണ ചുറ്റിത്തിരിഞ്ഞ് തീവ്രമായി മഹത്തത്വത്തോട് സംയോജിച്ചു. ഇത് ശൂന്യതാവാദത്തോട് താരതമ്യം ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ യഥാർത്ഥ ആധ്യാത്മിക മനസ്സിന്റെ അഥവാ അവബോധത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയ ഇതാകുന്നു. മനസ്സിന്റെ ഭൗതിക മാലിന്യങ്ങൾ സമ്പൂർണമായി കഴുകപ്പെട്ടു കഴിയുമ്പോൾ ശുദ്ധ അവബോധം പ്രവർത്തന നിരതമാകും. ആധ്യാത്മിക ആകാശത്തു നിന്നുള്ള ശബ്ദസ്പന്ദനത്തിന് ഭൗതിക മാലിന്യങ്ങളെ യാന്ത്രികമായി ശുദ്ധീകരിക്കാൻ കഴിയും. ചൈതന്യ മഹാപ്രഭു സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ഛേദോദർപ്പണ മാർജനം മനസ്സിനെ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനാക്കുവാൻ നാം ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം സ്വീകരിക്കുകയും അർത്ഥവത്തായി ശ്ലോകത്തിന്റെ രത്നച്ചുരുക്കമായി ഇതിനെ പരിഗണിക്കാം. കീർത്തന പ്രക്രിയയിലൂടെ ഭൗതിക മാലിന്യങ്ങളെല്ലാം കഴുകപ്പെട്ടു കഴിയുമ്പോൾ ഭൗതിക കർമ്മങ്ങളോടുള്ള അഭിവാഞ്ചിയും അതിന്റെ പ്രതികർമ്മങ്ങളും ഉടനെ തുടച്ചു നീക്കപ്പെടുകയും യഥാർത്ഥ ജീവിതം സമാധാനപൂർണമായ അസ്തിത്വം ആരംഭിക്കുകയും ചെയ്യും. കലിയുടെ യുഗത്തിൽ ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള യോഗ പ്രക്രിയ പ്രാവർത്തികമാക്കുക വളരെ പ്രയാസകരമാണ്. അത്തരം യോഗയിൽ വൈദഗ്ധ്യമില്ലാത്തവർ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ശ്രീകൃഷ്ണ സങ്കീർത്തനം ലക്ഷ്യവും മാർഗവുമാക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്രകാരം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജപം എന്ന ലളിത പ്രക്രിയയിലൂടെ ഒരുവന് വളരെ മഹനീയമായ രീതിയിൽ സർവ്വഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയും. ഈ ഭൗതിക ലോകത്തിലെ ജീവിതം ഭൗതിക ശബ്ദത്തിലൂടെ ആരംഭിക്കുന്നത് പോലെ ഒരു ആധ്യാത്മിക ജീവിതം അതിന്റെ ആധ്യാത്മിക ശബ്ദസ്പന്ദനത്തിലൂടെ ആരംഭിക്കുന്നു. പ്രഭുപാദിക്ക് ജയ്. നമുക്ക് ഇന്ന് കുറച്ച് വേഗത്തിൽ നിർത്താം. നല്ല മഴയൊക്കെയാണ്, കറണ്ടൊക്കെ പോയിട്ടുള്ളത്. ഈ മഴയൊക്കെയാണ്. ഓക്കെ, ഒരു ശ്ലോകം എടുത്താൽ മതി. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമം. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദത്താരേ കൃഷ്ണായ കൃഷ്ണായ ദത്തായ പ്രഭുപാദ ജയ ഗുരുരാജ് ഹരേ. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് പ്രകാരം പൃഥു മഹാരാജാവ് തന്റെ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളുടെ അവസ്ഥകൾക്കനുസരിച്ച് സ്വന്തം ദേഹേന്ദ്രിയ ദ്വാരങ്ങളെ ആകാശത്തോട് ലയിപ്പിച്ചു. രക്തം തുടങ്ങിയ ശരീരദ്രവങ്ങളെ ജലത്തിന്റെ സമഗ്രതയോടും ഭൂമിയെ ജലത്തോടും ജലത്തെ അഗ്നിയോടും അഗ്നിയെ വായുവിനോടും വായുവിനെ ആകാശത്തോടും എന്ന വിധത്തിൽ ലയിപ്പിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ഇതിലാണ് പറയുന്നത് മനസ്സിനെ ഇന്ദ്രിയങ്ങളോടും ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വസ്തുക്കളോടും അവയുടെ യഥാക്രമത്തിലുള്ള സ്ഥാനത്തിനനുസരിച്ച് സംയോജിപ്പിച്ച് അദ്ദേഹം ഭൗതിക അഹങ്കാരത്തെ സമഗ്ര ഭൗതിക ശക്തിയായ മഹത്വത്തോടും സംയോജിപ്പിച്ചു. അപ്പോ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് സ്ഥൂല ശരീരം അല്ലെ. അതിനെ കുറിച്ചിട്ട് നേരത്തെയുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു. ഇപ്പോ സൂക്ഷ്മ ശരീരത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ അതിനെ മനസ്സിനെ ഇന്ദ്രിയങ്ങളോടും ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വസ്തുക്കളോടും സംയോജിപ്പിച്ചിട്ട് പിന്നീട് എന്താണ് മിഥ്യാഹങ്കാരം അല്ലെ, ഭൗതിക അഹങ്കാരത്തെ സമഗ്ര ഭൗതിക ശക്തിയായ മഹത്വത്തോടും സംയോജിപ്പിക്കുകയുണ്ടായെന്ന് പറയുന്നു. ഭാവത്തിൽ പറയുന്നു അഹംബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൗതിക ശക്തി രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെടുന്നു. ഒന്ന് തമോ ഗുണത്തിലാലും മറ്റേത് രജോ സദ്ഗുണങ്ങളാലും വികാര വിശുദ്ധമാക്കപ്പെട്ടു വന്നു. തമോ ഗുണത്തിന്റെ വികാര വിശുദ്ധതയിൽ നിന്ന് 5 സ്ഥൂല ഘടകങ്ങള് സൃഷ്ടിക്കപ്പെട്ടു. രജോ ഗുണത്തിന്റെ വിശുദ്ധതയിൽ നിന്നും മനസ്സും സത്വഗുണത്തിന്റെ വിശുദ്ധതയിൽ നിന്നും മിഥ്യാഹങ്കാരവും സൃഷ്ടിക്കപ്പെട്ടു. അഞ്ച് സ്ഥൂല ഘടകങ്ങളും അല്ലെ, പിന്നെ സൂക്ഷ്മ ഘടകങ്ങളെ മനസ്സ് അല്ലെ, പിന്നെ മിഥ്യാഹങ്കാരം. ഓരോരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോരോ ദേവനുണ്ടായിരുന്നു നേരത്തെ സൃഷ്ടിയെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു മനസ്സിന് ഒരു പ്രത്യേക നിയന്ത്രണമൂർത്തി അഥവാ ദേവനുണ്ടായി. ഈ വിധത്തിൽ സമഗ്ര മനസ്സ്, അതായത് ഭൗതിക ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭൗതിക മനസ്സ് ഇന്ദ്രിയങ്ങളുമായി സംയോജിച്ചു. ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വസ്തുക്കളുമായി സംയോജിച്ചു. രൂപങ്ങൾ, രുചികൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ മുതലായവയാണ് ഇന്ദ്രിയ വസ്തുക്കൾ. ഇന്ദ്രിയ വസ്തുക്കളുടെ ആത്യന്തികമായ സ്രോതസ് ശബ്ദമാകുന്നു. മനസ്സിന്ദ്രിയങ്ങളാലും ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വസ്തുക്കളാലും ആകർഷിക്കപ്പെടും. അവയെല്ലാം ആത്യന്തികമായി ആകാശത്തിൽ വെച്ച് സംയോജിക്കപ്പെടുകയും ചെയ്തു. കാരണവും ഫലവും ഒന്നിനു പുറകെ മറ്റൊന്നെന്ന നിലയിൽ സൃഷ്ടി ക്രമീകരിക്കപ്പെട്ടു. ലയന പ്രക്രിയ മൂലകാരണത്തോട് ഫലം സംയോജിക്കുന്നതിൽ അന്തർഭവിച്ചു. ഭൗതിക ലോകത്തിലെ പരമകാരണം മഹത്തത്വമാകയാൽ എല്ലാ ക്രമേണ ചുറ്റിത്തിരിഞ്ഞ് തീവ്രമായി മഹത്തത്വത്തോട് സംയോജിച്ചു. ഹരേ കൃഷ്ണ. സോറി. ഓക്കെ. ലയന പ്രക്രിയ മൂലകാരണത്തോട് ഫലം സംയോജിക്കുന്നതിൽ അന്തർഭവിച്ചു. ഭൗതിക ലോകത്തിലെ പരമകാരണം മഹത്തത്വമാകിയാൽ എല്ലാം ക്രമേണ ചുറ്റിത്തിരിഞ്ഞ് തീവ്രമായി മഹത്തത്വത്തോട് സംയോജിച്ചു. ഇത് ശൂന്യതാവാദത്തോട് താരതമ്യപ്പെടും. പക്ഷേ യഥാർത്ഥ ആധ്യാത്മിക മനസ്സിന്റെ അഥവാ അവബോധത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയ ഇതാകും അല്ലെ. നേരത്തെ പറഞ്ഞു മഹത്തത്വം, അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത് തിരിച്ച് മഹത്തത്വത്തിലേക്ക് തന്നെ പോവുകയുണ്ടായെന്ന് പറഞ്ഞു. പലരും അത് ശൂന്യതാവാദമായിട്ട് താരതമ്യം ചെയ്യാൻ പറയുന്നത്. എന്നാൽ യഥാർത്ഥ ആധ്യാത്മിക മനസ്സിന്റെ അഥവാ അവബോധത്തിന്റെ ശുദ്ധീകരണ പ്രക്രിയയാണിത്. മനസ്സിന്റെ ഭൗതിക മാലിന്യങ്ങൾ സമ്പൂർണ്ണമായി കഴുകപ്പെട്ട് കഴിയുമ്പോൾ ശുദ്ധ അവബോധം പ്രവർത്തന നിരതമാകും. ആധ്യാത്മിക ആകാശത്തിനുള്ള ശബ്ദസ്പന്ദനത്തിന് ഭൗതിക മാലിന്യങ്ങളെ യാന്ത്രികമായി ശുദ്ധീകരിക്കാൻ കഴിയും. നമ്മുടെ ഹരിനാമ സങ്കീർത്തനം അല്ലെ, ഗോലോകേര പ്രേമധന ഹരിനാമ സങ്കീർത്തനം. ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത്
അത് ഈ ഭൗതിക ലോകത്തിലുള്ള മന്ത്രമല്ല അല്ലെ, ഭൗതിക ലോകത്തിലുള്ള ശബ്ദം ആധ്യാത്മിക ലോകത്തിൽ നിന്നുള്ള മന്ത്രമാണ് അല്ലെ. ചൈതന്യ ചരിതാമത്തിൽ പറയുന്നു ഗോലോകേര പ്രേമദാന ഹരിനാമസംഖ്യ. അപ്പൊ അത് ഗോലോകത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് അല്ലെ. അതിന് ഭൗതിക മാലിന്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഭൗതിക മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് ആ മഹാമന്ത്രത്തിന് സാധിക്കും അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ ചേതോദർപ്പണമാർജനം, മനസ്സിനെ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമാക്കുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ചെയ്താൽ മതിയാകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യാഷ്ടകത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് അല്ലെ. ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപനം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം യാവതു ജീവനം ആനന്ദാമുദിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാ സ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ശ്രീകൃഷ്ണ സങ്കീർത്തനം അല്ലെ, ഭഗവാന്റെ ദിവ്യനാമജപം, ദിവ്യനാമ കീർത്തനം എപ്പോഴും വിജയിക്കട്ടെ എന്ന് അതിനെല്ലാ മഹത്വങ്ങളും നേരുന്നു, എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. ആ തിരുനാമജപം നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെയൊക്കെ ഇല്ലാതാക്കി തീർക്കും അല്ലെ. ഒരു കണ്ണാടിയിലെ പൊടിപടലങ്ങള് തുടച്ചു മാറ്റുന്ന പോലെ ഹരിനാമ ജപം, ഭഗവാന്റെ ദിവ്യനാമ ജപം നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കും. മനസ്സിനെ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളും മുക്തനാക്കുവാൻ നാം ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശിച്ചിരിക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും മാത്രം ചെയ്താൽ മതിയാകും അല്ലെ. ഇവിടെ നേരത്തെ നമ്മൾ കണ്ടു യോഗികളൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് അല്ലെ അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്ന ഓരോരോ അഭ്യാസ മുറകളും ചെയ്തു. എന്നാൽ ഇവിടെ അതിൽ പറയുന്നു നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ദിവ്യനാമം ജപിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ, നമ്മുടെ ഭൗതിക മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കാനായിട്ടും സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും മാത്രം ചെയ്താൽ മതിയാകും. അർത്ഥവത്തായ ശ്ലോകത്തിന്റെ രത്ന ചുരുക്കമായി ഇതിനെ പരിഗണിക്കാം. കീർത്തന പ്രക്രിയയിലൂടെ ഭൗതിക മാലിന്യങ്ങളെല്ലാം കഴുകപ്പെട്ട് കഴിയുമ്പോൾ ഭൗതിക കർമ്മങ്ങളോടുള്ള അഭിവാഞ്ചിയും അതിന്റെ പ്രതികർമ്മങ്ങളും ഉടനെ തുടച്ചു നീക്കപ്പെടുകയും യഥാർത്ഥ ജീവിതം സമാധാനപൂർണ്ണമായ ആസ്വദം ആരംഭിക്കുകയും ചെയ്യും. നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം വരും അല്ലെ. കൂടുതൽ ഭക്തിയുടെ സേവനങ്ങളൊക്കെ സാധിക്കും. കലിയുടെ യുഗത്തിൽ ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള യോഗ പ്രക്രിയ പ്രാവർത്തികമാക്കുക വളരെ പ്രയാസകരമാണ്. അത്തരം യോഗയിൽ വൈദഗ്ധ്യമില്ലാത്തവർ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ശ്രീകൃഷ്ണ സങ്കീർത്തനം ലക്ഷ്യവും മാർഗവുമാക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം അല്ലെ. നേരത്തെ പറഞ്ഞ പുതുമഹാരാജാവ് ആത്മാവിനെ അല്ലെ പുരികങ്ങളുടെ കൺപുരികങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവന്നു. അവിടുന്ന് മൂർധാവിൽ കൂടി ആത്മാവിനെ സ്വതന്ത്രമാക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രക്രിയയൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ, വളരെ പ്രയാസം വെച്ചിട്ടുള്ളതാണ്. എന്നാലും ഭഗവാന്റെ തിരുനാമം അല്ലെ, അത് യാതൊരു നിയമ നിബന്ധനയും ഒന്നുമില്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു ശിക്ഷാഷ്ടകത്തിന്റെ അല്ലെ, നാം നാമകാരി ബഹുദ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേനകാരം. ഭഗവാന്റെ ദിവ്യനാമത്തിൽ ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അത് ജപിക്കുവാനായിട്ട് യാതൊരു നിയമമോ കാലമോ ഒന്നും തന്നെ തടസ്സമല്ല അല്ലെ. അപ്പോ അത് ആർക്കും എപ്പോഴും എവിടെ വേണമെങ്കിലും ജപിക്കാം അല്ലെ. ആ ജപം കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിത്തീരുന്നു. നമ്മുടെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും നീങ്ങുമ്പോൾ ഭഗവാനിലേക്ക് നമുക്ക് കൂടുതൽ രതി ഉണ്ടാവും. ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടാവുകയും അല്ലെ. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ തിരിച്ച് ഭഗവാനിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോ ഇങ്ങനെയുള്ള കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെയുള്ള യോഗാഭ്യാസങ്ങളൊന്നും ചെയ്യുന്നതിന് പകരം എന്താ പറയുന്നത്, ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുള്ള എളുപ്പമായിട്ടുള്ള വഴി ഭഗവാന്റെ തിരുനാമ ജപം അല്ലെ, അത് ജപിക്കുക മാത്രമേ വേണ്ടൂ എന്ന് പറയും. ഹരേ കൃഷ്ണ അപ്രകാരം ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജപം എന്ന ലളിതമായ പ്രക്രിയയിലൂടെ ഒരുവനെ വളരെ മഹനീയമായ രീതിയിൽ
സർവ്വ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കാൻ കഴിയും. ഈ ഭൗതിക ലോകത്തിലെ ജീവിതം ഭൗതിക ശബ്ദത്തിലൂടെ ആരംഭിക്കുന്നത് പോലെ ഒരു ആധ്യാത്മിക ജീവിതം അതിന്റെ ആധ്യാത്മിക ശബ്ദ സ്പന്ദനത്തിലൂടെ ആരംഭിക്കുന്നു. അപ്പോ എന്ന് പറയുന്നത് ആധ്യാത്മിക ശബ്ദസ്പന്ദനം അല്ലെ, ഇതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇത് ഈ ഭൗതിക ലോകത്തിൽ ഉള്ളതല്ല അല്ലെ. അതുകൊണ്ട് തന്നെ അതിന് യാതൊരു ഭൗതിക മാലിന്യങ്ങളും ഇല്ല അല്ലെ. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ഒരു വ്യക്തിയെ മുക്തനാക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി ശ്ലോകങ്ങൾ പിന്നീട് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. കുറച്ച് നെറ്റ്വർക്കിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. നല്ല മഴയാണ്, കറണ്ടൊക്കെ പോയിട്ടുള്ളത്. ഓക്കെ, ലാപ്ടോപ്പിന്റെ ചാർജിങ് കുറവാണ്. നമുക്ക് 18ാമത്തെ ശ്ലോകം നാളെ എടുക്കാം. ഇത് കുറച്ച് വലിയൊരു ഭാവാർത്ഥാണ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം പ്രഭുപാദ് കീ ജയ്. രാജകീയ വാത്സകൽപതരൂപശ കൃപാസുന്ദരശ പരിധാനം പാദനോ വൈഷ്ണവോ വൈഷ്ണവ ശ്രീ പ്രഭുപാദ് ഇന്നലത്തെ ക്ലാസ്സിലെ ആ ഒരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലെ, നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ അല്ലെ നമ്മുടെ ശരീരത്തിലെ എങ്ങനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നുള്ളത്. അതിന് ആകാശം അല്ലെ, ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി അല്ലെ, ഇങ്ങനെയുള്ളതാണ് പഞ്ചഭൂതങ്ങൾ. അതിൽ ആകാശം നമ്മുടെ ശരീരത്തിലുള്ള സ്പേസ് അല്ലെ, ആ ഒഴിഞ്ഞ ഭാഗങ്ങൾ ഉണ്ടാവും, അതിനെ പ്രതിനിധീകരിക്കുന്നതായിട്ട് പറയുന്നത്. പിന്നെ ഭൂമിയെ കുറിച്ച് പറയുന്നത് അത് നമ്മുടെ ശരീരത്തിലുള്ള ബോൺ എല്ലുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ജലം നമ്മുടെ ശരീരത്തിലുള്ള രക്തം, വിയർപ്പ്, ഇതൊക്കെ ജലം. പിന്നെ വായു, അത് പലതരത്തിലുള്ള വായു ഉണ്ട് അല്ലെ നമ്മുടെ ശരീരത്തിൽ, പ്രാണവായു, അപാനം, അങ്ങനെ പലതരത്തിലുള്ള വായു പറഞ്ഞതായത്. പിന്നെ അഗ്നി പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ദഹനാഗ്നിയെ കുറിച്ചിട്ടും പറയും. ആകാശം അല്ലെങ്കിൽ ഇത്തരം ഇതിന്റെ അമാനുഷിക സ്വഭാവം കാരണം ഈ മൂലക ശ്രേണിയിൽ ഒരു സ്ഥാനം പലപ്പോഴും സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ശൂന്യതയുടെ സത്യയെ ഉൾക്കൊള്ളുകയും മറ്റു ഘടകങ്ങൾ പ്രകടമാക്കുന്ന ക്യാൻവാസായി വർത്തിക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ ശരീരത്തില് പല സ്ഥലങ്ങളിലും ആ ഒഴിവായിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ടാവും അല്ലെ, അതിനെ ആണ് ആകാശമായിട്ട് പ്രതിനിധീകരിക്കുന്നത്, ആകാശത്തിന്റെ സാന്നിധ്യമായിട്ട് പറയുന്നത്. പിന്നെ വായുവിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തില് പലതരത്തിലുള്ള വായു ഉണ്ട് അല്ലെ, പ്രാണ, വ്യാന, ഉദാന, അപാന, അങ്ങനെ പലതരത്തിലുള്ള വായു ഉണ്ട്. ഇതെല്ലാം വായുവിനെ പ്രതിനിധീകരിക്കും, വായുവിന്റെ ആ പ്രാതിനിധ്യമായിട്ട് പറയുന്നു. പിന്നെ അഗ്നിയുടേത് നമ്മുടെ ദഹന പ്രക്രിയയും ഇതൊക്കെ അല്ലെ. അഗ്നി പരിവർത്തനത്തെയും ഊർജത്തെയും പ്രതീകപ്പെടുന്നു. ദഹനം, ഉപാചയം, ഓജസ് എന്നിവയ്ക്ക് നിർണായകമായ താപത്തിന്റെ തത്വത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. അഗ്നിയുടെ ഗുണങ്ങൾ ചൂടുള്ളതും മൂർച്ചയുള്ളതും പ്രകാശവും ചൂടുമാണ്. നമ്മുടെ ശരീരത്തിലുള്ള ചൂടും ദഹനവും ഇതൊക്കെ അഗ്നിയുടെ പ്രാതിനിധ്യമായിട്ട് പറയുന്നു. ആമാശയത്തിലും ചെറുകുടലിലും ദഹനാഗ്നി അഥവാ അഗ്നിയെ നിയന്ത്രിക്കുന്ന ശക്തമായ അഗ്നി ദഹനവും കോശങ്ങളുടെ ആകിരണവും കാര്യക്ഷമമാക്കുന്നു. അഗ്നിക്ക് ശരീരത്തിൽ വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ശ്രേയമാണ്. ഓരോന്നിനും അതിൻ്റെതായ പ്രവർത്തനമുണ്ട്. പലതരത്തിലുള്ള അഗ്നി ഉണ്ടെന്ന് പറയുന്നു. സാധക അഗ്നി അത് നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നു.
പിന്നെ ആലോചകാഗ്നി കണ്ണുകളിൽ പ്രവർത്തിക്കുന്നു. പഞ്ചകാഗ്നി ദഹനം സുഗമമാക്കുന്നു. രഞ്ജക അഗ്നി രക്തധാതുവിന് ചുവപ്പ് നിറം നൽകുന്നു. ബ്രാജകാഗ്നി ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നു. പ്രധാനമാണ്. ഇതൊക്കെ ശാസ്ത്രങ്ങളിൽ പറയുന്ന ആയുർവേദം അതൊക്കെ സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അഗ്നി നമ്മുടെ ശരീരത്തിൽ അങ്ങനെ കുറെ അഗ്നി ഉണ്ട് അല്ലെ. പിന്നെ പിന്നീട് ജലം. എന്താ പറയാ, അത് ഒന്ന് ഒഴുക്ക്, തണുപ്പ്, നനവ്, മൃദുത്വം തുടങ്ങിയ ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയും. ജലം അല്ലെ, അത് നമ്മുടെ ശരീരത്തിലെ രക്തം, ഇതൊക്കെ എല്ലാ സിരകളിലേക്കും രക്തമൊക്കെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ ഇത് ഒഴുക്ക്, ജലം അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നീട് ഭൂമി, അതിനെ കുറിച്ച് പറയുന്നു. കാഠിന്യം, സ്ഥിരത, മന്ദത, വരൾച്ച, ഭാരം, സാന്ദ്രത എന്നീ ഗുണങ്ങളാൽ ഭൂമി മൂലകം സവിശേഷമായി വിശേഷിക്കപ്പെടുന്നു. നമ്മുടെ അസ്ഥികൾ, കൊഴുപ്പ്, പേശികൾ, കലകൾ എന്നിവ ഉൾപ്പെടുന്ന നമ്മുടെ ശാരീരിക രൂപത്തിന് ഘടനയും ഉറപ്പും നൽകുന്നതിൽ ഭൂമി മൂലകം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. നമുക്ക് വേറെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈകർത്താം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. കേരളത്തിലൊക്കെ മഴയുണ്ടെന്ന് തോന്നുന്നു അല്ലെ.